ഇന്നത്തെ എയർ ഫ്രയർ മാജിക് സീരീസിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന തന്തൂരി ചിക്കനാണ് ദാ കൈനൂവി. ഇതിൻ്റെ ഒരു ഫൈനൽ വീഡിയോ എടുക്കാൻ പോലുള്ള സാവകാശം സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടില്ല. എനിവേ സംഭവം ഭയങ്കര സൂപ്പർ സിമ്പിളാണ്. ആദ്യം തന്നെ 3 പീസ് ചിക്കൻ തൈസ് ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വരഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. ഇനി മാരിനേഷന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ക്യുമൻ പൗഡർ, പിന്നെ നമ്മുടെ തന്തൂരി മസാല, സോൾട്ട്, പെപ്പർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആൻഡ് കൊറിയാണ്ടർ പൗഡർ, കുറച്ച് ലെമൺ ജ്യൂസ് ആൻഡ് കസ്തൂരി മേത്തി, 2 സ്പൂൺ യോഗോട്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മാരിനേഷൻ നമ്മൾ ചിക്കനിൽ നന്നായിട്ട് പുരട്ടിയിട്ട് ഒരു മിനിമം ഹാഫ് ആൻ അവർ ടു 1 അവർ നമ്മൾ ഫ്രിഡ്ജിൽ ഉറപ്പായിട്ടും വെച്ചിരിക്കണം. എന്നാലേ മസാല നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സിലിക്കോൺ ട്രെയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് എയർ ഫ്രയറിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 15 to 20 മിനിറ്റ്സ് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മേലെ കുറച്ച് എണ്ണ നമുക്ക് ഈ സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് പുറത്തെടുക്കുക, എന്നിട്ട് ഒന്ന് തിരിച്ചിടുക. എന്നിട്ട് വീണ്ടും ഒരു 15 to 20 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ഭയങ്കര സൂപ്പർ സിമ്പിൾ ആണ്, ബട്ട് ഇറ്റ്സ് സോ ഗുഡ്. എന്നിട്ട് നമുക്ക് ചാർക്കോളും കൂടി ഒന്ന് സ്മോക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും. സോ ഡു ട്രൈ ദിസ് റെസിപ്പി ആൻഡ് ലെറ്റ് മീ നോ ഹൗ ഇറ്റ് വാസ്.